ఇవాళ కూడా మన షూటింగ్కి వెళ్ళాం జార్జియాకి. మన అఖండ ఏమండి సౌఖ్యమా? కొండల పైన మంచు, గాలి ఓ కొడుతోంది, గాలి గాలి ఓ కొడుతోంది గాలి. എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ. అది కూడా ఈ చేతు స్లీవ్లెస్ కింద ఒక పంచ అంతే. ఆ త్రిశూలం పట్టుకుని నిలబడ్డా అందరూ గమ్ము. ఇది కళ్ళ మీ చెగటం. రామారావు గారి రక్తం ఇది. అదే కొంచెం గమ్ము. എന്താ കുഞ്ഞുഷായത്? പിള്ളേർ കളിയാ? అదే కొంచెం గమ్ము. പ്രഥമ ജപമണി പുരസ്കാര ജേതാവും പ്രഥമ ചിഞ്ചിലക്കൂട് ചിത്തരഞ്ജൻ പുരസ്കാര ജേതാവുമായ വേട്ടമ്പള്ളിയുടെ അഭിമാനം വേട്ടമ്പള്ളി റാം മനോഹർ അവതരിപ്പിക്കുന്ന മാജിക്കൽ ഫിഗർ ഷോയിലേക്ക് സ്വാഗതം. ഇയാൾക്ക് എന്താണ് വയ്യേ? ఇది నన్ను నరాల్లో రామారావు రక్తం పండుతుంది, పరుగెడుతుంది, ఉరకలేస్తుంది. ഇതെല്ലാം ചെല്ലപ്പന്റെ ഒരു തമാശയല്ലേ സാർ? ബുദ്ധിക്ക് ഒരു 5 പൈസ കുറവുള്ള ആളാ അയാൾ. എന്താ എപ്പോഴാ ചെയ്യണെന്ന് പറയാൻ പറ്റില്ല.